അതെ മെമ്പറെ, ഈ അർജന്റീന ബ്രസീൽ ഫാൻസിന് മാത്രമല്ലോ ആകാശം ജനാധിപത്യൊക്കെ? ഞങ്ങൾക്കില്ലേ? നീ ഏതാടാ? ഞാനോ? വിനോദ് ഐക്കരക്കുണ്ട്, CR7 പോർച്ചുഗൽ ഫാൻ. അല്ല വിനോദേ, നിന്റെ കൂടെ എത്ര പേരുണ്ട്? എന്റെ കൂടെ പേര് തൽക്കാലം ഞാൻ മാത്രമേ ഉള്ളൂ. വിനോദേ, ഇത്തവണ പോർച്ചുഗീസ് ബ്രിഗേഡ് നീ മാത്രമല്ലോ? എന്തുട്ടാ താൻ കൊറേ കാലല്ലേ ഇതിനകത്ത് ഒറ്റയ്ക്ക് നീച്ചാട്ടിട്ട്? ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കില്ലല്ലോ. ഞങ്ങളുടെ CR എന്നൊരാൾ ഒറ്റയ്ക്ക് മതി. അല്ല പിന്നെ ഒന്ന് പായടോ. ആശാനെ, നമുക്ക് വെക്കണ്ടേ CR7 ഇതുപോലെ ഒരു കട്ടൗട്ട്? Ronaldo.